മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത നമ്മളിലേക്ക് പോവുകയാണ്. അത് കൊല്ലത്ത് നിന്നാണ്. ആശുപത്രി അധികൃതരുടെ അശ്രദ്ധ മൂലം യുവതിയുടെ ജീവൻ തുലാസിൽ. പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ സർജിക്കൽ മോപ്പും സൂചിയും നൂലും യുവതിയുടെ വയറിനുള്ളിൽ കുടുങ്ങി. ജീവൻ തന്നെ അപകടത്തിലായതോടെ എഴുക്കോൺ ESI ആശുപത്രിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ്. കൊല്ലം കുണ്ടറ സ്വദേശി ചിഞ്ചു രാജിന്റെ കുടുംബം. ഈ വാർത്ത കണ്ട ശേഷം മടങ്ങി വരും. എഴുകോൺ ESI ആശുപത്രിയിൽ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ചിഞ്ചുരാജിന്റെ പ്രസവ ശസ്ത്രക്രിയ. തിങ്കളാഴ്ച മുതൽ കഠിനമായ വയറുവേദന അനുഭവപ്പെട്ടതോടെ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ എക്സ്റേ എടുത്തു. കൊട്ടാരക്കര മെട്രോ സ്കാനിംഗ് സെന്ററിലെത്തിച്ച് ESI ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ സ്കാൻ ചെയ്തു. ചിഞ്ചുവിനെ തിരികെ എത്തിച്ച ശേഷം അതിവേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കാനോ സ്കാനിംഗ് റിപ്പോർട്ട് അടക്കമുള്ളവ നൽകാനോ ഡോക്ടർമാർ തയ്യാറായില്ല. എക്സ്റേയിൽ നിന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് പിഴവുണ്ടായതായി ബന്ധുക്കൾക്ക് മനസ്സിലായത്. അതിനാസ്ഥ മാത്രമേ ഉള്ളൂ ഇതില്. ഒരു സിസറിയും കഴിഞ്ഞ ഒരാളുടെ വയറ്റിൽ മാതിരി സാധനങ്ങൾ കിടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അനാസ്ഥയല്ലേ. അത് വയറിനുള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ട്, ന്യൂമോണിയ ആയി മാറി, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലേക്കും വഴിയൊരിച്ച് വെറും അവഹേളിക്കുന്ന രീതിയിലാണ് നമ്മളടുത്ത് പെരുമാറുന്നത്. നമ്മൾ ആൾക്കാർ ഒരാൾ ചോദിച്ചു, രണ്ടാൾ ചോദിച്ചു, നാലാൾ ചോദിച്ചു, എന്നിട്ട് ഇവർ ഇതിൻ്റെ നല്ല രീതിയിലുള്ള മറുപടി തരികയോ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നടക്കുന്നതല്ലാതെ അതിനുള്ള ഒരു മറുപടി കൃത്യമായിട്ടുള്ള തിരികെ അതിൻ്റെ റിസൾട്ടുകൾ തരാ, അതൊന്നും ഒളിച്ചുവെക്കേണ്ട ഒരു കാര്യമില്ല. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ചിഞ്ചുവിന് ന്യൂമോണിയ പിടിപെട്ടു. അണുബാധ രൂക്ഷമായതോടെ ജീവൻ തന്നെ അപകടത്തിലായി. ഇതോടെ ചിഞ്ചുവിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഭർത്താവ് ബിവിൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകാനാണ് കുടുംബത്തിൻ്റെ അടുത്ത നീക്കം. ഷാനോസ് ഡേവിഡ്, ന്യൂസ് 18, കൊല്ലം. യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. വീണ്ടും ഒരു ചികിത്സാ പിഴവിന്റെ വാർത്തയാണ് വരുന്നത്. കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസവും സമാനമായ ഒരു സംഭവം ഉണ്ടായത്. ഷാനോസ് ഡേവിഡ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഷാനോസ് ഡേവിഡ് തന്നെ നമുക്കൊപ്പം ചേരുന്നു. ഷാനോസ്, ഗുഡ് മോർണിംഗ്. പക്ഷേ ഈ വാർത്ത ഒരു സങ്കീർണമല്ലേ? കാരണം ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ചികിത്സാ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നടപടിക്രമങ്ങൾ എന്തായിരിക്കും? ഈ കുടുംബത്തിന്റെ തുടർ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്? കുടുംബം അത്യധികം വേദനയിലാണ്. കാരണം മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുക മാത്രമാണ് ഈ ഉണ്ടായിട്ടുള്ളത്. ചിഞ്ചുരാജിനെ സംബന്ധിച്ച് കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രസവ ശസ്ത്രക്രിയ നടത്തുന്നത്. അതിനുശേഷം കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ ധരിപ്പിച്ചിരുന്നില്ല. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് എക്സ്റേ എടുക്കുകയും അതോടൊപ്പം തന്നെ സ്കാനിങ് നടത്തുന്നത്. സ്കാൻ ചെയ്തത് പുറത്ത് ഒരു സെൻറ്ററിൽ കൊണ്ട്, കൊട്ടാരക്കരയിലെ മെട്രോ സ്കാനിങ് സെൻറ്ററിലായിരുന്നു നടത്തിയത്. എന്നാൽ അതിനുശേഷം ഇത്തരം റിപ്പോർട്ടുകളൊന്നും വീട്ടുകാരെ ധരിപ്പിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല. ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്കാനിങ് റിപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായില്ല. ഇവർ പണമടച്ച് സ്കാൻ ചെയ്താണ്, എന്നിട്ട് പോലും സ്കാനിങ് റിപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായില്ല. അതേ തുടർന്നാണ് ഭർത്താവ് വിവിൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. അങ്ങനെ പോലീസിൻ്റെ സഹായത്തോടുകൂടിയാണ് എക്സ്റേ റിപ്പോർട്ടെങ്കിലും ഇവരുടെ കൈവശം എത്തുന്നത്. എക്സ്റേ പരിശോധിക്കുമ്പോഴാണ് ഈ വയറിനുള്ളിൽ ശസ്ത്രക്രിയ സമയത്ത് നൂല്, അതുപോലെ തന്നെ സൂചി, അതുപോലെ സർജിക്കൽ മോപ്പ് എന്നിവ കുടുങ്ങിപ്പോയതായിട്ട് ഇവർക്കൊരു സംശയം തോന്നുന്നത്. ഇപ്പം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി ചിഞ്ചുരാജ് അവിടുത്തെ താൽക്കാലിക നഴ്സായി ജോലി ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അവരുടെ ചില ബന്ധുക്കളും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ സാഹചര്യത്തിലാണ് തൻ്റെ ഭാര്യ കടന്നു പോകുന്നതെന്ന് ഭർത്താവ് വിപിന് മനസ്സിലാകുന്നത്. എന്നാൽ ഈ ഇത്തരത്തിൽ സ്കാനിങ് പൂർത്തിയാക്കി വേഗത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടത്തി മറ്റൊരു ഓപ്പറേഷന് ഈ ചിഞ്ചുവിന് വിധേയമാക്കുകയായിരുന്നു. അതിനുശേഷം അണുബാധ കൂടുന്നു, ന്യൂമോണിയ നന്നായി പിടിപെടുന്നു, ജീവൻ തന്നെ അപകടത്തിലാകുന്നൊരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ESI ഹോസ്പിറ്റൽ, എഴുകോണിലെ ESI ഹോസ്പിറ്റൽ അധികൃതരുടെ ഭാഗത്തു നിന്നും സർജറി നടത്തിയ, ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായി പിഴവുണ്ടായി എന്ന് വീട്ടുകാർക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് സംബന്ധിച്ചാണ് ആദ്യം സംശയത്തിൻ്റെ പേരിലാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തൊട്ടുപിന്നാലെ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് പറഞ്ഞിരുന്നു. അവർ പരാതി നൽകിയിരിക്കുന്നു. എന്തായാലും വലിയ തോതിലുള്ള ചികിത്സാ പിഴവ്, ശസ്ത്രക്രിയയിൽ വലിയ തോതിലുള്ള പിഴവ്, ഒരാളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന വിധത്തിലുള്ള ഗുരുതരമായ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഭാഗ്യം കൊണ്ട്, ആയുസ്സിൻ്റെ ബലം കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്, ICU ഇപ്പോൾ കഴിയുന്നത്. എന്തായാലും ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ ഒരു സംഭവം കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെ ഗണേഷ് കുമാർ MLA നിയമസഭയിൽ ഉന്നയിച്ച് അത് പൊതുസമൂഹം ഏറ്റെടുക്കുകയും വലിയ തോതിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. വീണ്ടും
ഒരു ചികിത്സാ പിഴവിൻ്റെ വാർത്തയാണ് കൊല്ലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. എന്തായാലും ഈ 30 വയസ്സുകാരിയെ സംബന്ധിച്ച് സങ്കീർണമായ സാഹചര്യങ്ങൾ കൂടിയാണ് കടന്നുപോയത്. അതായത് ഒരു പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവേണ്ടി വന്ന ഒരു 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 യുവതിയുടെ വയറിനകത്ത് ശസ്ത്രക്രിയ നടത്തിയതിന് ശേഷം പിന്നീടുള്ള പരിശോധനയിൽ ശസ്ത്രക്രിയ നടത്തിയതിന് ഭാഗമായിട്ടുള്ള നൂലും സൂചിയും ഈ സർജിക്കൽ മോപ്പുമൊക്കെ കടന്നുകൂടുക എന്ന് പറയുന്നത് ഗുരുതരമായ അനാസ്ഥയാണ്, ഗുരുതരമായ കൃത്യവിലോപമാണ്, ഗുരുതരമായ തെറ്റാണ് ഈ ഡോക്ടർമാരുടെ ഭാഗത്തുണ്ടായത്. നമ്മൾ കുടുംബത്തോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു വിഷയമുണ്ടായി, ഒരു ഒരു പ്രശ്നമുണ്ടായെങ്കിൽ അത് ഞങ്ങളെ ധരിപ്പിക്കാനും അതിന് അടിയന്തരമായി നടപടി സ്വീകരിക്കാനും അല്ലെങ്കിൽ വേഗത്തിൽ ഇടപെടാനും ഡോക്ടർമാരും ആശുപത്രി അധികൃതരും തയ്യാറായില്ല എന്നുള്ളതാണ് ആ കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായ സംഗതി. ഒരു എന്തെങ്കിലും തരത്തിൽ ഹോസ്പിറ്റലിനെതിരായി ഒരു പ്രശ്നമുണ്ടാക്കാനോ, സാധാരണ നമ്മൾ കാണുന്നത് പോലെ ഹോസ്പിറ്റലിനകത്ത് കയറി എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല പറയുന്നത്. അവർക്ക് വേണ്ടത് എന്തായാലും കൊല്ലത്തു നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്, ഒരു ചികിത്സാ പിഴവിന്റെ ഗുരുതര വീഴ്ചയുടെ വാർത്തയാണ് വരുന്നത്. ആരെയും പേടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. ഇത്തരത്തിൽ പ്രസവത്തിന് പോയിട്ട് അവിടെ നിന്ന് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയെങ്കിലുമാണ് എന്ന് പറയുമ്പോൾ വലിയ ഗൗരവമുള്ള ഒരു വാർത്തയാണ്. ഒരു സംഭവം പറയേണ്ടതാണ്, കോഴിക്കോട് ഒരു യുവതി നടത്തുന്ന സമരം ഇപ്പോഴും കത്രിക വയറ്റുള്ളിൽ വെച്ച് അങ്ങനത്തെ ഒരു ഗുരുതരമായ ക്രമം. ഇത് ഒറ്റപ്പെട്ട സംഭവം അല്ല എന്ന് പറയുമ്പോഴും ഇത് ആവർത്തിക്കുമ്പോഴും വലിയ ഭീതി ജനങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തായാലും ആരോഗ്യ പാത്രത്തിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷാനോസ് ഡേവിഡാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. നമ്മൾ വീണ്ടും പോകുന്നത് കോഴിക്കോട്.